This is Mr. Limson. He's going to. I out on the globe. Camera like this. No camera. Pinnu pani indi ratri. He's Mr. Limson. He's going to preparing a new type of recipe with chicken and payar. This recipe is veg and non-veg, and put into the payar and chicken. This is the new style of Qatar, the FIFA 2022 model. 2022. Yeah, that's the new model. Then I am asking to you, what is the English name of payar? മലയാളത്തിൽ പറഞ്ഞാൽ മതി, ഞാൻ മാതൃഭാഷയിലെ സംസാരിക്കുള്ളൂ. Okay. പറയണോ payar in English. Mr. Jojo, please come. Mr. Gogo. Mr. Jojo. Mr. Gogo. അടയ്ക്കാൻ പറ്റേ വെറൈറ്റി ഡിഷ്. ഹീസ് സ്പ്രെഡിങ് വെളുത്തുള്ളി. അതെന്റെ വെളുത്തുള്ളി അല്ലേ? Garlic. He's spreading. Delicious. Wow. Delicious. Delicious. മൂടി വയ്ക്കരുത്. Mr. Gogo, please come. വെറൈറ്റി ഡിഷസ് ആണ്. ലോകത്തിന് വരെ ആരും വെച്ചിട്ടുണ്ടാവില്ല ചിക്കനും പച്ചപ്പയറും കൂടി. മിസ്റ്റർ ജോജോ, താങ്കളുടെ അഭിപ്രായം എന്താണ് ഇതിനെ കുറിച്ച്? ഇതിന്റെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതില് നമ്മൾ ഉപയോഗിക്കേണ്ട കോഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചത്ത കോഴിയായിരിക്കും നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഈ ചത്ത കോഴിയിലെ പപ്പും നൂലും ആരും കളയണം. കളഞ്ഞ് നമുക്ക് പാക്ക് ചെയ്ത് കടയിൽ നിന്ന് കിട്ടുന്ന കോഴി ആയാലും നമുക്കിത് വാങ്ങാവുന്നതാണ്. അത് ശരി. ഇതിന് ശേഷം നമ്മൾ ഈ കോഴീനെ വെള്ളത്തിലിട്ടിട്ട് വെട്ടി നുറുക്കി പീസുകളാക്കിയതിന് ശേഷം നമ്മളിവിടെ ഒരുക്കി വെച്ചിരിക്കുന്ന ഇത് നോക്കുക. സബോള അരിഞ്ഞ് വെച്ച് വേണം. പിന്നെ ഒരു 15 അരനീളമുള്ള മുളക് അരിഞ്ഞത്, പിന്നെ 15 വെളുത്തുള്ളി അരിഞ്ഞ് നുറുക്കി വെട്ടി വെച്ചത്, പിന്നെ കുറച്ച് ഇഞ്ചി ചതച്ച് അരച്ച് വെച്ചത്. ഇതൊക്കെയാണ് നമുക്ക് ഇതിന് വേണ്ടത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ മുളക്, മല്ലി. ഇതൊന്നും ഇപ്പൊ എന്റെ കയ്യിലില്ല, പക്ഷെ അത് ആരുടെയും കയ്യിൽ അടിച്ചു മാറ്റിയതിന് ശേഷം മാത്രമേ ഇതിലിടാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോ ഇത്രയും സാധനങ്ങൾ നമ്മള് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് കോഴിയില്ല, പയറില്ല. അപ്പൊ ഇവിടെ വല്ലാണ്ട് കോഴിയും പയറും ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞാൽ നമുക്ക് ഇത് കൂട്ടിയിട്ട് ഊണ് കഴിക്കാവുന്നതാണ്. ഓക്കെ, ഇത് കറി റെഡി ആയിട്ടുണ്ട്. കഴിഞ്ഞിട്ടില്ല, നിർത്തു. താങ്കൾ ഇപ്പോൾ പറഞ്ഞത് കോഴിയെ കുറിച്ചാണ്. ആ പയറിനെ കുറിച്ച് എന്താണ്? പയറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പയറായിരിക്കണം മേടിക്കേണ്ടത്. അതായത് ഇന്ത്യയിൽ നിന്ന് വരുത്തിക്കുന്നതോ അതോ പാകിസ്ഥാനിൽ നിന്ന് വരുത്തിക്കുന്നതോ? പോടോ. അത് 16 പയറാണ് ശരിക്കും ഒരു കോഴിക്ക് ഉപയോഗിക്കാം. പക്ഷെ ഈ 16 പയർ എന്നുള്ളത് 1.5 അടി നീളമുള്ള പയറാണ് വേണ്ടത്. പക്ഷെ ഇല്ലാന്നുണ്ടെങ്കിൽ 32 പയറാണ് വേണ്ടത്. അപ്പൊ ആ കണക്കനുസരിച്ചിട്ട് വേണം ഇടാൻ. ഇല്ലെങ്കിൽ ഇത് കോഴി കഴിക്കും. അപ്പോ ഈ കോഴിയും പയറും ഒരുമിച്ചാണോ ഇടാ, അതോ മസാല ആദ്യം വിളമ്പി വെച്ചതിന് ശേഷമാണോ ഇത് മിക്സ് ചെയ്യാം? ഇത് തളച്ച് റെഡി ആയിട്ടാണ് എനിക്ക് തിന്നാൻ. അത് സാരില്ല, സമയമുണ്ട്. താങ്കൾ വെയിറ്റ് ചെയ്യൂ, പറയൂ. അപ്പൊ ലിംസിന്റെ അഭിപ്രായത്തിൽ എന്താണ് ഇതിനെ കുറിച്ച് പറയാനുണ്ടോ? കോഴി വളരെയധികം പ്രയോജനമുള്ള ഒരു ജീവിയാണെന്ന് എന്റെ അഭിപ്രായം. ജീവിച്ചിരിക്കുമ്പോൾ മുട്ട തരും, ഇറച്ചി തരും. ചത്ത് കഴിഞ്ഞാൽ പയറിനോട് കൂടി നമുക്ക് കഴിയുമ്പോഴും മുട്ട കിട്ടാറുണ്ട് കടയിൽ. മിസ്റ്റർ ജോജോ, താങ്കൾക്ക് ലിംസിനോട് ഇതിനെ കുറിച്ച് വലുതും ചോദിക്കാനുണ്ടോ? എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞാൻ ഇന്ന വരെ ഇങ്ങനത്തെ ഒരു പ്രിപ്പറേഷൻ കണ്ടിട്ടില്ല. പയറും കോഴിയും. എന്താണ്? മിസ്റ്റർ ജലാൽ വരുന്നുണ്ട്. തെറി പറയായിരിക്കോട്ടോ. Mr. Jalal, please come and stand here. Come on. Hey, come to here, Mr. Jalal. മിസ്റ്റർ ജലാൽ, ഞാനൊരു ചോദ്യം ചോദിക്കാൻ പോവുകയാണ്. ഇത് നമ്മുടെ ലിംസൺ ചേട്ടനാണ് ഈ കറി പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അതായത് നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ചിക്കനും പയറും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ താങ്കളുടെ അഭിപ്രായം എന്താണ് ഈ ചിക്കനും പയറും തമ്മിലുള്ള കോമ്പിനേഷനെ കുറിച്ച്?
ചിക്കനും പയറെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിന്റെ ഒരു അഭിമാനത്തിന്റെ ഭക്ഷണമാണ്. പക്ഷെ നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ലല്ലോ ചിക്കനും പയറും കൂടി കൂട്ടി വെക്കുന്നത്. തൃശ്ശൂരുകാരുടെ ഓരോരോ വെറൈറ്റികളാണെന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റും. എന്തുകൊണ്ട്? അതെന്ന് വെച്ചാൽ അവര് വലിയൊരു റൗണ്ട് ഓഫ് പോട്ടുള്ള രാജ്യത്തിലെ ആൾക്കാരാണ്. അതല്ല മിസ്റ്റർ ജലാൽ, ഈ ലിംസിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? കാരണം അദ്ദേഹം അതല്ല ഞാൻ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കാരണം അദ്ദേഹം ഇന്നലെ ചിക്കനും കൈപ്പക്കായും കൂടി കറി വെച്ചു. അതൊരു എക്സാമ്പിൾ ആണ്. അതെ, ഇന്നിപ്പോ മൂന്നാമാരം കഴിഞ്ഞിട്ടുള്ള നമ്മുടെ കായ്പക്ക കറിയും അതായത് രണ്ടാമാരം കഴിഞ്ഞിട്ടുള്ള കോഴിയും കൂടിയിട്ട് വെക്കുന്നതുകൊണ്ട് തെറ്റില്ല. തെറ്റില്ല. ഒന്നാമാരം കഴിഞ്ഞിട്ടുള്ള പയറും